ശക്തമായ കാറ്റിൽ വീടിന് മുകളിൽ മരം പതിച്ചപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കനത്ത മഴയിലും കാറ്റിലും പുത്തനങ്ങാടിയിൽ വീടിനു മുകളിൽ മരം വീണു. സമീപത്തെ ക്ഷേത്രത്തിലും വീട്ടിലും നിന്ന് 3 മരമാണ് കടപുഴകി വീടിനു മുകളിൽ വീണത്. വീട് പൂർണ്ണമായും തകർന്നെങ്കിലും മരം വീഴുന്ന ശബ്ദം കേട്ട് വീട്ടുടമയും കുടുംബാംഗങ്ങളും ഓടി രക്ഷപ്പെട്ടതിനാൽ വൻ അപകടം ഒഴിവായി. കോട്ടയം നഗരസഭ 24-ാം വാർഡിൽ പുത്തനങ്ങാടി എരുത്തിക്കൽ തായിച്ചേരി ശശിധരന്റെ വീടിനു പുറത്താണ് മരം വീണത്. ചൊവ്വാഴ്ച രാത്രി 8:30-യോടെയായിരുന്നു സംഭവം. കനത്ത മഴയും ശക്തമായ കാറ്റും ഇവിടെ അനുഭവപ്പെട്ടിരുന്നു. ശക്തമായിട്ടുള്ള കാറ്റായിരുന്നു. ആ കാറ്റിൽ നിന്നാണ് ആദ്യമേ മരത്തിൻ്റെ ജില്ലകൾ അപ്പോഴെല്ലാം പിള്ളേർ വിട്ടത് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മരങ്ങളെല്ലാം കൂടെ വന്ന് വീടുമായിരുന്നു. പിന്നെ ഒന്നും അറിയാനൊന്നും വേണ്ട, ഇരുട്ടായിരുന്നു. പെട്ടെന്ന് കാറ്റ് വന്നു ഒരാളത്തെ വീട്ടിൽ നിന്നോട് തെങ്ങിൻ്റെ ഓലയും മടലും എല്ലാം കൂടെ വന്ന് നമ്മുടെ ഭാഗത്തോട്ട് വീണ് ലൈനിലോട്ട് വീണ് തീ ആയി കഴിഞ്ഞപ്പോൾ അങ്ങനെ കുഞ്ഞുങ്ങളോട് വന്ന് എന്നെ കെട്ടിപ്പിടിച്ചുകൂടെ നിന്നു. ആ പുറകെ വലിയൊരു കാറ്റ് വന്നു മൊത്തത്തിൽ വീടുമായിരുന്നു മരങ്ങൾ. മരം വീണു പിന്നെ മൊത്തം ഇരുട്ടായിപ്പോയി. ഒന്നും അറിയാൻ മേലാത്ത ഒരു സിറ്റുവേഷൻ ഞങ്ങൾ ഇതിനകത്ത് കുടുങ്ങിപ്പോയി. അതിന് പിന്നെ പോകാൻ ചെയ്ത ആൾക്കാരെയൊക്കെ വലിച്ച് ഞങ്ങളതിനകത്ത് ഇറക്കിക്കൊണ്ട് പോകുന്നു. ഇതിനിടെ വീടിന് സമീപത്തെ ഭുവനേശ്വരി അമ്പലത്തിലെ ആൽമരവും സമീപത്തെ വീട്ടിലെ തേക്കും മറ്റൊരു വീട്ടിലെ തെങ്ങുമാണ് ഇവരുടെ വീടിന് മുകളിലേക്ക് മറിഞ്ഞു വീണത്. ക്ഷേത്രത്തിന്റെ അതിർത്തിയിലാണ് ഈ വീടുള്ളത്. രാത്രിയിൽ വീടുടമകൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി കനത്ത കാറ്റും മഴയും എത്തിയത്. ഈ കാറ്റിലും മഴയിലുമാണ് വീടിന് മുകളിലേക്ക് മരം വീണത്. വിവരമറിഞ്ഞ SNDP ശാഖാ സെക്രട്ടറിയും കേരള കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റുമായ രാഹുൽ രഘുനാഥ് സ്ഥലത്തെത്തി. തുടർന്ന് ഇവരെ മറ്റൊരു വീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. സംഭവമറിഞ്ഞ് ബുധനാഴ്ച രാവിലെ തോമസ് ചാഴിക്കാടൻ MPയും നഗരസഭാ അംഗം അഡ്വക്കേറ്റ് ടോം കോരഞ്ചേരിയും സ്ഥലത്തെത്തിയിരുന്നു. വീട്ടുടമകൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് തോമസ് ചാഴിക്കാടൻ MP ഉറപ്പു നൽകി. രഘുനാഥൻ വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ് തകർന്നത്. ഇവരുടെ വീട്ടുപകരണങ്ങളും തകർന്നിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് കേരള കൗമുദി.